തീർച്ചയായിട്ടും പറയുകയാണ്, ഇലക്ഷൻ ഇനിയും ഇടതുപക്ഷത്തിന് ജയിക്കണമെങ്കിൽ അതിന് കൃത്രിമം കാണിച്ച് ജയിക്കാൻ കഴിയൂ എന്ന് ഇടതുപക്ഷവും BJPയും മനസ്സിലാക്കുന്ന രാഷ്ട്രീയ കാലഘട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. BJP ഡൽഹിയിൽ ചെയ്ത കാര്യങ്ങൾ വോട്ട് ചോരിയിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അതേപോലെ തന്നെ കേരളത്തിൽ തട്ടിപ്പ് നമ്മളൊന്നും അറിയാതെ ഇടതുപക്ഷവും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം മാത്രം പറയാം. നമ്മളൊക്കെ സാധാരണ പഞ്ചായത്ത് ഇലക്ഷനും ത്രിതല പഞ്ചായത്ത് ഇലക്ഷനും നമ്മൾ വോട്ട് ചെയ്യാൻ പോകും നമ്മുടെ വോട്ടർ ID കാർഡ് നമ്പർ വെച്ചിട്ടാണ്. അപ്പം എൻ്റെ ഒരു വോട്ടർ ID കാർഡുണ്ട്, ആ നമ്പർ എനിക്കറിയാം. എൻ്റെ വോട്ടർ പട്ടിക വരുമ്പോൾ ആ വോട്ടർ ID കാർഡ് നമ്പറുണ്ട്. ഞാനിപ്പോൾ ശാസ്താമംഗലം എൻ്റെ വാർഡിൽ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ 5ാമത്തെ പാർട്ടിൽ എൻ്റെ സീരിയൽ നമ്പർ എനിക്കറിയാം. ഞാൻ പേര് പറയുന്നു, വോട്ടർ ID കാർഡ് നമ്പർ വെച്ച് ടിക്ക് ചെയ്യുന്നു, എൻ്റെ പേര് വിളിക്കുന്നു, പാർട്ടിക്കാരെല്ലാം നോക്കുന്നു, ഇടതുപക്ഷക്കാർ നോക്കുന്നു, ഞാൻ വോട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് ആരും അറിയാതെ കേരളത്തിൽ നമ്മുടെ ഇലക്ട്രൽ EIC കാർഡിന് പകരം കേരളത്തിലുള്ള എല്ലാ വോട്ടർമാർക്കും SCC നമ്പർ എന്നൊരു പുതിയ നമ്പർ കൊടുത്തിരിക്കുകയാണ്. നമ്മൾ പുതിയ വോട്ടർ പട്ടിക നോക്കുകയാണെങ്കിൽ ആ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ എൻ്റെ പേര് ശബരിനാഥൻ, വാർഡ് ശാസ്താമംഗലം, വയസ്സ്, അഡ്രസ്സ്, പിതാവിൻ്റെ പേര്, ഫോട്ടോ, കൂടെ വോട്ടർ പട്ടിക നമ്പറിന് പകരം ഒരു SCC നമ്പറാണ്. 2.5 കോടി വോട്ടർമാർക്ക് SCC നമ്പർ കൊടുത്തിരിക്കുന്നത് റാൻഡമായിട്ടൊരു അലൊക്കേഷനാണ്. ഇത് ശരിക്കും സംഭവിച്ചിരിക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷന് പല ആളുകൾക്കും ഇരട്ട വോട്ട്, 3 വോട്ട്, നമ്മൾ കോഴിക്കോട് പുതിയാപ്പ വാർഡിൽ 6 വോട്ട് വരെ, ഒരു വാർഡിൽ ഒരാൾക്ക് 6 വോട്ട് വരെ നമ്മൾ കണ്ടുപിടിച്ചു. ഈ പുതിയ SCC കാർഡ് വന്നപ്പോഴത്തേക്കും ഈ 6 പേർക്കും ഒരാൾക്ക് 6 വോട്ടുള്ളതിനും 6 SCC നമ്പറാണ്. അപ്പോൾ പുതിയാപ്പ വാർഡിൽ ഒരാൾക്ക് 6 വോട്ടുണ്ടെന്ന് പറയുന്ന പോലെ ഇപ്പോൾ കല്യാണം കഴിച്ചു പോയ ഒരാൾ തിരുവനന്തപുരത്ത് വോട്ടുണ്ട്, ആരനാട് വോട്ടുണ്ടെങ്കിൽ പണ്ട് ഒരു വോട്ടർ ID കാർഡായിരുന്നു. ഇപ്പോൾ 2 SCC നമ്പർ ആയതോടെ ഒരു പിൻവാതിലൂടെ ഈ കള്ള വോട്ടുകൾ അല്ലെങ്കിൽ ഇരട്ട വോട്ടുകൾ സ്ഥിരപ്പെടുത്തുന്ന, റെഗുലറൈസ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇടതുപക്ഷവും ഇലക്ഷൻ കമ്മീഷണറും പിൻവാതിലൂടെ നടത്തിയിരിക്കുന്നത്.